ബഹുമാനപ്പെട്ട സാലിഹ്യങ്ങളെല്ലാം വഫാത്തായതുപോലെ എന്തൊക്കെയാണ് ചൊല്ലണോ ഇണ്ട് കേട്ടില്ലേ ബഹുമാനപ്പെട്ട ശൈഖുനാ മിത്തബയിൽ ഉസ്താദ് പടച്ചറബ് ആ മഹാനുഭാവയുടെ ഖബറിടത്തെ സ്വർഗ്ഗഭവനമാക്ക് അല്ലാഹ്. ഇറായത്ത് ഒരു ബൽഖിരിയായിട്ടിന്നവരാള് ഇറായത്ത് ഒരു ബൽഖിരിയായിട്ടിന്നവരാള് അല്ലാഹുവിന്റെ പരിശുദ്ധ ഇസ്ലാമിന്റെ ദീനിന്റെ പ്രബടത്തും ചുറ്റുഭാഗത്തും ചൊരിച്ചോണ്ടിന്നവരാണ്. ബഹുമാനപ്പെട്ട മിത്തബയിൽ ഉസ്താദ് ചെന്നെങ്കിൽ റായത്ത് ഗ്രായമേ ഒരു ഉന്മേഷ ഇന്നത് പോലെ മിത്തബയിൽ ഉസ്താദിനെ പോലത്തെ ആലിമീങ്ങളെ കണ്ടുപിടിക്കുക സാധ്യയില്ല. അത്രയും ഒരു സരള സ്വഭാവ ശൈലി അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവനം നടത്തിയതുപോലെ പുണ്യ സ്വഹാബത്ത് നിങ്ങൾക്ക് പഠിപ്പാട്ടിയ രൂപത്തില് ബഹുമാനപ്പെട്ട മിത്തബയിൽ ഉസ്താദിനെ കണ്ട സന്ദർഭത്തിൽ നമുക്ക് നിനപ്പ് പണ്ടത് ശൈഖുനാ കണ്യത്ത് ഉസ്താദിനെ പോലത്തെ ആലിമീങ്ങള് കണ്യത്ത് ഉസ്താദിനെ പോലത്തെ ആലിമീങ്ങള് സ്വാഭാവിക ശൈലി ഉഷാറില്ലാണ്ട് കണ്ടെങ്കിൽ ഹോസ്പിറ്റലിന്റെ മുട്ട സാധാരണ വലിയ വലിയ ഹൈഫൈ ഹോസ്പിറ്റലിൽ തേടാണ്ട് ആയിരക്കണക്കിൽ ആളുള്ള ഉസ്താദെ ആ ഹോസ്പിറ്റലിലേക്ക് പോകാ ഈ ഹോസ്പിറ്റലിലേക്ക് പോകാ ഉസ്താദ് അത് കണക്കിലെടുക്കില്ല. സാധാരണ ക്ലിനിക്കിടെ മുട്ട ടോക്കൺ എടുത്തിട്ട് ക്യൂ നിക്കട ഉസ്താദല്ലേ ഞങ്ങൾ കണ്ടോണ്ടുള്ളത്. ഇപ്പുറത്ത് വഫാത്ത് അവിടെ കണറും നാള് മുന്നോളൂ ബഹുമാനപ്പെട്ട അലിമീങ്ങളും നാണും ഇങ്ങനെ ഒട്ടിക പോയിട്ടില്ല. ഉസ്താദിനെ കാണുക പോയിട്ട് ഉസ്താദേ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോയി എങ്ങനെ ഉസ്താദേ ബഹുമാനപ്പെട്ട മിത്തബയിൽ ഉസ്താദ് തിരിച്ചു കേൾക്കരുത് മനുഷ്യരെ ഒന്നോത്തൊരു നെമ്മതില് മരിക്കും നിങ്ങ ബുടില്ലേ ഒന്ന് നെമ്മതിലൗത്തില് മരിക്കും ബുടില്ലേ പെഞ്ഞിമക്കടെ കണ്ടോണ്ടൗത്തിലേക്കും നിങ്ങ ബുടില്ലേ നിങ്ങ നിന്റെ രോഗ സന്ദർശനത്തേക്ക് വന്നതല്ലേ നോക്കി പോയെങ്കിൽ മയ്യാവലെ നാണെവിടേക്ക് പോണു ചെന്ന് നിങ്ങ തീർമാനാക്കണ എന്തോരു ഘനയിന്ന പളക്ക നോക്കൊരു മനുഷ്യ. അതേപോലെ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ഔത്തുള്ളത്തിൽ കുടുംബത്തങ്ങളെ കണ്ടിട്ട് സന്തോളത്തിൽ ഈ പ്രപഞ്ചത്തെ വിട്ടു കൊണ്ടുകൊണ്ട് കണ്ടെങ്കിൽ മനുഷ്യ ഒരു ആലിമോ ചെന്നിട്ട് ഒരു ആലിമടെ കാണുമ്പോത്തുകോ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെലട് ഒരു ആലിമടെ കാണ്ട സന്ദർഭത്തിൽ ദുനിയാവിടെ നനപ്പ് പണ്ട് കണ്ടെങ്കിൽ അവൻ അല്ലാഹു ഒരുത്തപ്പെട്ട ആലിമല്ല. ഒരു ആലിമടെ മുഖ കാണ്ട സന്ദർഭത്തിൽ ആഖിറത്തെ നനപ്പ് കണ്ടുവാണ്ട് കണ്ടെങ്കിൽ അങ്ങായിട്ട് കിട്ടുന്ന ഉഖ്റവിയായ ആലിമീങ്ങളെ ചെന്നെങ്കിൽ മിത്തബയിൽ ഉസ്താദൊന്ന് കണ്ടു നോക്കിയപ്പോ ഒരു ഫക്കീറുടെ പോലെ ഒരു സരള രൂപത്തിൽ നിന്ന് സരള ശൈലിയിൽ നിന്ന് ജീവന ആറ് കണ്ടെങ്കിൽ ഒരു പോലെ എത്ര ചെറിയവണും ഒരു പോലെ വലിയവണും ഇന്നവണും ഇല്ലാത്തവണും ഒരു പോലെ ആറ് പോയെങ്കിൽ ഗുരുത്ത ഇന്നത് ഗുരുത്ത ഇല്ലെങ്കും ഗുരുത്ത ഇന്നങ്ങളെ പോലെ കിട്ടിയില്ലെങ്കിൽ ഗുരുത്താക്കിട്ട് സന്തോളത്തിൽ ചിരിച്ചിട്ട് പളക്ക പറഞ്ഞിട്ട് പളക്കത്തിടൽ ഗൗരവ ഇന്ന പളക്കമുണ്ടോ തമാശ ഇന്ന പളക്കമുണ്ടോ ഒരു ചിരിയുണ്ടോ ഒരു കളിയുണ്ടോ ഈ രൂപത്തിൽ മനുഷ്യ ആറ് പോയെങ്കിൽ സമാധാനത്തേക്ക് ഏത് ദിണ്ണ പോലോ ഏത് പർവ്വത പോലത്തെ സമസ്യക്കട്ടെ ബഹുമാനപ്പെട്ട മിത്തബയിൽ ഉസ്താദിന ആ ജാഗിലൊന്നും ആ സാന്നിധ്യത്തിലൊന്നും തെച്ചങ്ങമ്മയെ എന്ത് പർവ്വതം നീറായിട്ട് തണ്ണിയായിട്ട് പോകേണ്ട സ്വഭാവ ശൈലി നിങ്ങൾ കണ്ടോണ്ടുള്ളത് ബഹുമാനപ്പെട്ട മിത്തബയിൽ ഉസ്താദ് ഈ റായത്ത് ഒരു ബൽക്കരിയായിട്ടുണ്ട് ഈ സമുദായത്തിൽ ഒരു നെമ്മതിയായിട്ടുണ്ട്. ഏതൊരു കഷ്ടകാലത്തിലും ഉസ്താദിനെ മുട്ട പോയെങ്കിൽ നല്ലൊരു സൊല്യൂഷൻ ഉസ്താദിനെ ബായിൽ പോന്നോണ്ടിണ്ട്. കടൽ പോലോത്തര അലിമായിട്ടുണ്ട്. പടച്ചതമ്പുരാന് പൊരുത്തപ്പെട്ട സാലിഹ്യങ്ങളിൽ പെട്ട ആളായിട്ടുണ്ട്. സഹനണിയും സഹനയുടെ സ്വഭാവ ശൈലി ആ ഉസ്താദ് ഒരു വിശേഷന്നെങ്ക അത് സുപ്രീം കോർട്ടിന്റെ പളക്കത്തൊക്കെയാണ് അപ്പുറത്തൊരു പളക്കായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദ് കുട്ടിയെടുക്കാത്ത പള്ളി കുറുടി ഞങ്ങളുടെ ദക്ഷിണ കന്നഡ ജില്ലയില് ആരെങ്കിലും ആകെ കിട്ടണോണ്ട് കണ്ടെങ്കിൽ ജബ്ബാർ ഉസ്താദ് വന്ന് ദ്വാരക്കണോ ജബ്ബാർ ഉസ്താദ് വന്നൊരു കുട്ടി അടിക്കണോ ജബ്ബാർ ഉസ്താദ് റൗത്തുക നൂണ്ടു തുണ്ട് കണ്ടെങ്കിൽ അത്ര കാണുമ്പോൾ ഒരു നെമ്മതി വേറെ ഇല്ല. അങ്ങനെ എല്ലാവർക്കും ഒരു അത്താണിയായിട്ടുണ്ട്. എല്ലാവർക്കും ഒരു മാർഗദർശായിട്ടുണ്ട്. എല്ലാരെയും ആധ്യാത്മിക ഗുരുവായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മിത്തബയിൽ ഉസ്താദ് ഇണ്ടങ്ങനെ ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോയിട്ടിന്നെങ്ക പടച്ചറപ്പ് ആ മഹാനുഭാവിടെ വിട്ടിക്ക് ഞങ്ങളെ ജന്നാത്തു നഈമുൽ നീ കൂട്ടു അല്ലാഹ്. ഉസ്താദ് കാട്ടി തന്ന തെരുള് സഞ്ചാരാക്കുക നിങ്ങൾക്ക് നീ ഭാഗ്യത അല്ലാഹ്. ആ ഉസ്താദ് കാട്ടി തന്ന മാർഗദർശന പോലെ സഞ്ചാരാക്കുക അതിനെ പിന്തുടർന്നിട്ട് ആ രൂപത്തിൽ ജീവൻ നടക്കും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നീ ഭാഗ്യത അല്ലാഹ്. പടച്ചറപ്പ് ആ ഉസ്താദിനെ കൊണ്ടിട്ട് ഈ സമുദായ യതീമായിട്ടുണ്ട് റബ്ബേ.
ആ ഉസ്താദ് വഫാത്തായത് കൊണ്ട് ഈ സമുദായ യതീമായിട്ട് അനാഥയായിട്ടുണ്ട് അല്ലാ. ബദലുക്ക് നിന്റെ മുട്ടത്തിൽ നിന്നിട്ട് ഞങ്ങൾക്കൊരു മാർഗദർശകടെ നീത്താ അല്ലാ. ആ ഉസ്താദിന്റെ മുഖ കണ്ട സൗഭാഗ്യം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തും പടച്ചറബേ ഉസ്താദിന്റെ മുഖ കാണ്ട ഭാഗ്യം ഞങ്ങളുടെ കുടുംബത്തും ഉസ്താദിന്റെ കുടുംബത്തും നീ ആഖിറത്തിൽ കൊടുക്കൂ അല്ലാ. പടച്ചറബേ ഉസ്താദിന്റെ ശഫാഅത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടു തമ്പുരാനെ. പടച്ച തമ്പുരാനെ ഉസ്താദ് കാട്ടി തന്നെ ജീവന ശൈലി അളവടിക്കാക്കിട്ട് ഉസ്താദ് പടിപ്പാട്ടി തന്നെ പരിശുദ്ധ ഇസ്ലാം ദീനിന്റെ പ്രചാരാക്കുക ഞങ്ങൾക്കും മരിക്കടത്തോളം ഭാഗ്യത അല്ലാ. പടച്ചറബേ സ്വാലിഹിങ്ങൾക്ക് നീ കൊടുത്ത മരണം ഞങ്ങൾക്കും താ അല്ലാ. സ്വാലിഹിങ്ങൾക്ക് നീ കൊടുത്ത മരണം ഞങ്ങൾക്കും താ അല്ലാ. പടച്ചറബേ ഞങ്ങളെയും ബഹുമാനപ്പെടുമിത്തപോലെ ഉസ്താദ് വിജയശാലിടങ്ങളെ കൂടുതൽ ഉൾപ്പെടുത്ത തമ്പുരാനെ. മനുഷ്യരത് പോലത്തെ ആലിമ്യങ്ങളെ ചരിത്രം പഠിച്ചോളറോ, അതുപോലത്തെ ആലിമ്യങ്ങളെ ചരിത്രം പഠിച്ചോളറോ, അതുപോലത്തെ ആലിമ്യങ്ങളെ ഞങ്ങളെ മക്ക അതുപോലത്തെ ആലിമ്യങ്ങളെ അനുസരണാക്കണം മക്ക ആവട്ടോ. അതുപോലത്തെ ആലിമ്യങ്ങളെ ചരിത്രം മക്കൾക്ക് പഠിപ്പാട്ടി കൊടുക്കറോ. ആ ഉസ്താദ് വിട്ടുത്ത് പോയ ആ ഇന്ന് ബാക്കി ഇന്ന ജീവന ശൈലി ഉണ്ടല്ലേ ഞങ്ങളെ മക്കളെ കൊണ്ട് ആക്കുപാട്ടുന്ന പ്രയത്നാക്കിയുള്ളറോ. ദീനിയായ അന്തരീക്ഷ ദീനിയായ ചുറ്റുപാട് ഞങ്ങളെ ഉത്തരം കുടുംബത്തിലേക്കട്ടെ. അല്ലാഹു തൗഫീഖ് തരട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.